എസ് എൽ ക്ലബ്ബുകൾക്കും വലിയ തിരിച്ചടി നൽകുന്ന ഒരു നീക്കം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അതായത് എ ഐ എഫ് എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എ ഐ എഫ് എഫ് ഫിഫയ്ക്ക് നൽകുന്ന ഏറ്റവും പുതിയ ഡ്രാഫ്റ്റ് പ്രകാരം ഐ ലീഗാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഗ് എന്നും എ എഫ് നടത്തുന്ന ലീഗ് ഐ ലീഗാണെന്നും ഫിഫ നിർദ്ദേശിക്കുന്നത് പോലെയുള്ള പ്രമോഷനുകളും റിലഗേഷനുകളും നടക്കുന്നത് ഐ ലീഗിലാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് എ ഐ എഫ് എഫ് ഫിഫയ്ക്ക് ഒരു പുതിയ ഡ്രാഫ്റ്റ് നൽകാനൊരുങ്ങുന്നത്. ഇത്തരത്തിലുള്ള പുതിയൊരു ഡ്രാഫ്റ്റ് എ ഐ എഫ് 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 ഫിഫയ്ക്ക് നൽകുമ്പോൾ അത് ഐ എസ് എൽ ക്ലബ്ബുകൾക്ക് വലിയ തിരിച്ചടിയാകും. കാരണം ഐ എസ് എൽ ഭാവിയിൽ ഇന്ത്യയുടെ പ്രഥമ ലീഗാകുമെന്ന് കണക്കുകൂട്ടിക്കൊണ്ടാണ് വലിയ നിക്ഷേപങ്ങളൊക്കെ പല കമ്പനികളും ഐ എസ് എല്ലിലേക്ക് നൽകിയത്. കൂടാതെ ഐ എസ് എൽ നടത്തിപ്പുകാരായ എഫ് ഡി എസ് എല് വലിയൊരു നിക്ഷേപം ഐ എസ് എല്ലിൽ നടത്തിയത് ഭാവിയിൽ ഐ എസ് എൽ ഇന്ത്യയുടെ പ്രഥമ ലീഗാകുമെന്നാണ്. കൂടാതെ നേരത്തെ തയ്യാറാക്കിയ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ റൂട്ട് മാപ്പ് പ്രകാരം 2024 മുതൽ ഐ എസ് എല്ലിൽ റിലഗേഷനും പ്രമോഷനുകളും ഉണ്ടാകുമെന്നും ഐ എസ് എൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫുട്ബോൾ ലീഗായി മാറുമെന്നും ഉള്ളതായിരുന്നു. എന്നാൽ ഇതിന് എതിരെയാണ് ഇപ്പോൾ എ ഐ എഫ് എഫ് നൽകാനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ഡ്രാഫ്റ്റിൽ പറയുന്ന കാര്യം. ഏതായാലും ഐ എസ് എൽ ക്ലബ്ബുകൾക്കും ഐ എസ് എല്ലിനും വലിയ തിരിച്ചടി നൽകുന്ന എ ഐ എഫ് എഫിൻ്റെ പുതിയ ഡ്രാഫ്റ്റിനെതിരെ ഐ എസ് എൽ ക്ലബ്ബുകൾ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. കൂടാതെ എഫ് ഡി എസ് എൽ അടക്കമുള്ള ഐ എസ് എൽ നടത്തിപ്പുകാർ എ ഐ എഫ് എഫിൻ്റെ പുതിയ ഡ്രാഫ്റ്റിനെതിരെ രംഗത്ത് വരും. ഇത് വലിയ പ്രശ്നങ്ങൾക്കിടയാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ഏതായാലും ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പുതിയ ഡ്രാഫ്റ്റ് ഇന്ത്യൻ ഫുട്ബോളിൽ വരും ദിവസങ്ങളിൽ ഒരുപാട് സംഭവ വികാസങ്ങളും പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടൽ. ന്യൂസ് ഡെസ്ക്, വിസിൽ.